കൂടുതൽ നല്ല പാട്ടുകൾ കാണാനും കഥകൾ കേൾക്കാനും കണ്ണുനിറയ്ക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഒരു ഫേസ്ബുക്ക് പ്രണയകഥ, നിർമ്മാണം PNR ക്രിയേഷൻസ്, അവതരണം ഷാഹുൽ മലയിൽ. ആദ്യമൊക്കെ ഞാനും നിങ്ങളിൽ ചിലരെ പോലെ എപ്പോഴെങ്കിലും വന്ന് നോട്ടിഫിക്കേഷൻ, മെസ്സേജ്, ഫ്രണ്ട് റിക്വസ്റ്റ് ജസ്റ്റ് നോക്കിയിറങ്ങുന്ന ഒരു യൂസർ മാത്രമായിരുന്നു. ഒരു ഞായറാഴ്ച രാത്രി 8:30 ഒരിക്കൽ ഞാൻ FB കയറി. അന്നാണ് ഫ്രണ്ട് ലിസ്റ്റിൽ ആ റിക്വസ്റ്റ് കണ്ടത്. പേര് അമ്മു. ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, ഒരു ഹായ് കൊടുത്തു. ഫ്രണ്ട്ഷിപ്പ് എന്ന മായാലോകത്ത് റിപ്ലൈ തരാത്ത ഫ്രണ്ട് ലിസ്റ്റിൽ കിടക്കുന്ന ഒരു ഗേൾ ഫ്രണ്ട് കൂടി, അത്രയും ഞാൻ കരുതിയുള്ളൂ. പക്ഷേ എനിക്ക് തെറ്റി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് റിപ്ലൈ വന്നു, ഹായ് അബി. എല്ലാ ബോയ്സിനെയും പോലെ എനിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഇതും ഒരു ഫേക്കാവുമോ? പക്ഷേ അത് ഫേക്കല്ല എന്ന കാര്യം അവളോട് ചാറ്റ് ചെയ്ത ആ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ എനിക്ക് മനസ്സിലായി. അങ്ങനെ മെസ്സേജ് ചെയ്ത് ഞങ്ങൾ ഫ്രണ്ട്സായി. ഒരു ദിവസം പോലും അവളോട് ചാറ്റ് ചെയ്യാതെ, വിശേഷങ്ങൾ അവളോട് പറയാൻ കഴിയാതെ ഉറങ്ങാൻ പറ്റില്ല എന്ന അവസ്ഥയിലായി. അങ്ങനെ ഞാനും FB എന്ന ലോകത്ത് അഡിക്റ്റായി. ഒരിക്കൽ അവൾ എനിക്ക് മെസ്സേജ് അയച്ചപ്പോൾ നെറ്റ്വർക്ക് പ്രോബ്ലം കാരണം സെൻഡ് ആയില്ല. അന്ന് ഞങ്ങൾ ഫോട്ടോയിലൂടെ കമൻ്റ് ഇട്ട് വിശേഷങ്ങൾ പങ്കുവച്ചു. പക്ഷേ എല്ലാ കമൻസിലും ഉണ്ടാവാറുള്ളതുപോലെ തന്നെ ഏതോ ഒരു കട്ടുറുമ്പ് ഞങ്ങളുടെ കമൻസിലും കടന്നു വന്നു. അപ്പോഴാണ് ഞാൻ നമ്പർ കൊടുത്ത് അവളോട് പറഞ്ഞത് എൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാൻ. പറഞ്ഞതുപോലെ തന്നെ അവളൊരു മെസ്സേജ് എനിക്ക് അയച്ചു. ഹായ് ജിത്തു, ഐ ആം അമ്മു. എന്നെ ജിത്തു എന്ന് ആദ്യമായും അവസാനമായും വിളിച്ച ഒരാൾ അതെൻ്റെ അമ്മൂസ് മാത്രമായിരുന്നു. നമ്പർ കിട്ടിയതോടെ ഞങ്ങൾ കോൾ ചെയ്യാൻ തുടങ്ങി. എപ്പോഴോ ഒരിക്കൽ ആ ഫ്രണ്ട്ഷിപ്പ് എന്നിലൂടെ ലവായി രൂപാന്തരം പ്രാപിക്കാൻ തുടങ്ങി. ഞാനത് അവളോട് പറഞ്ഞു. പക്ഷേ അവൾക്ക് പ്രണയം ഇഷ്ടമല്ലായിരുന്നു. എല്ലാ പെൺകുട്ടികളും പറയാറുള്ളത് പോലെ അവളുടെ രക്ഷിതാക്കളെ വേദനിപ്പിക്കാൻ അവൾക്കും കഴിയില്ലായിരുന്നു. പക്ഷേ എന്നിലെ പ്രണയം അവളോട് സംസാരിക്കുന്ന ഓരോ നിമിഷവും കൂടി കൂടി വന്നു. ഞാൻ അവളോട് തുറന്നു പറഞ്ഞു, അമ്മു, നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് നിന്നെ. നീ എപ്പോഴും എൻ്റെ കൂടെ വേണം. എനിക്ക് നിന്റെ സംരക്ഷണം വേണം. ഐ ലവ് യു സോ മച്ച് അമ്മു. അന്ന് ഞാൻ 5 മണിക്കൂർ അവളോട് സംസാരിച്ചു. ഏതോ ഒരു നിമിഷം അവൾ എന്നോട് ലവ് യു ടു എന്ന് പറഞ്ഞു. എൻ്റെ ശല്യം സഹിക്കാനാവാത്തത് കാരണമാണ് അന്ന് അവൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ പിന്നീട് വിളിച്ചപ്പോൾ ഞങ്ങൾ കൂടുതലടുത്തു. അവൾക്ക് എന്നെ ഇഷ്ടമാവാൻ തുടങ്ങി. എന്നിലെ പ്രണയവും പൂവണിയാൻ തുടങ്ങി. രാത്രി മുതൽ രാവിലെ വരെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രണയ നിമിഷങ്ങളായിരുന്നത്. കൊച്ചിയും തലശ്ശേരിയും തമ്മിലുള്ള ദൂരമൊന്നും ഞങ്ങൾക്ക് പ്രശ്നമായിരുന്നില്ല. മരണം വരെ അവൾ എൻ്റേതും ഞാൻ അവളുടേതുമാണെന്ന് തീരുമാനിച്ചു. ഞങ്ങൾ പരസ്പരം സ്വപ്നം കാണാൻ തുടങ്ങി. ഫോട്ടോകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സെൻഡ് ചെയ്തു. ആ പ്രണയം കൂടുതൽ ആത്മാർത്ഥമായി. ഞാൻ സ്നേഹിച്ചത് അവളുടെ സ്വഭാവത്തെ മാത്രമായിരുന്നു. പക്ഷേ ഫോട്ടോ കണ്ടപ്പോൾ ഞാൻ ഒരു നിമിഷം തരിച്ചു നിന്നു. അത്രയ്ക്കും മൊഞ്ചായിരുന്നു എൻ്റെ അമ്മുവിന്. ആ കണ്ണുകളിലെ പ്രണയം എന്നിലെ പ്രണയത്തിന് തീവ്രത കൂട്ടി. പിന്നീട് ഞാൻ കണ്ട സ്വപ്നങ്ങളിലെല്ലാം അവൾ മാത്രമായി. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് സെറ്റിൽഡ് ആവാൻ കുറേ ടൈം എടുക്കുമെന്ന് മനസ്സിലാക്കിയ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ ഓപ്പൺ ആക്കി മറൈൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സിന് ചേർന്നു. 2 വർഷം കൊണ്ട് ജോലി കിട്ടും, അങ്ങനെ ലൈഫ് സെറ്റിൽമെൻ്റ് ആവും. എന്നേക്കാൾ 2 വയസ്സ് കൂടുതലായിരുന്നു അമ്മുവിന്. വയസ്സ് ഞങ്ങളുടെ പ്രണയത്തിന് ഒരു തടസ്സമായിരുന്നില്ല. അങ്ങനെ 1.5 വർഷം ഞങ്ങൾ പ്രണയിച്ചു. അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിരുന്ന ഒരേ ഒരു മകളായിരുന്നു അമ്മു. അവളുടേത് ഒരു റിച്ച് ഫാമിലി ആയിരുന്നു. എൻ്റേത് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. പക്ഷേ എന്നിട്ടും അവൾ ആത്മാർത്ഥമായിട്ട് എന്നെ പ്രണയിച്ചു. അപ്പോഴാണ് ഒരിക്കൽ അവൾ എന്നെ വിളിച്ച് പറഞ്ഞത്, ജിത്തു, ഇന്ന് റിലേറ്റീവ് വിളിച്ചിരുന്നു, അവരുടെ മകൻ ഹരികുമാറുമായി എൻ്റെ മാരേജ് ഉറപ്പിക്കാൻ പാരൻസ് ശ്രമിക്കുന്നുണ്ട്. അന്ന് ഞാനൊന്ന് പതറിയെങ്കിലും അവൾ ആശ്വസിപ്പിച്ചു. അങ്ങനെ പിന്നെയും ഞങ്ങളുടെ പ്രണയം തുടർന്നു. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാത്രി അവൾ എന്നെ വിളിച്ചു. ഒന്നും മിണ്ടിയില്ല, പക്ഷേ അവൾ കരയുന്നത് എനിക്ക് കേൾക്കാമായിരുന്നു. ഞാൻ കുറേ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഹരികുമാറുമായി അവളുടെ കല്യാണം ഉറപ്പിക്കാൻ പോകുന്നെന്ന്. അന്ന് ഞാനും ഒരുപാട് കരഞ്ഞു. അവളെ മുന്നിൽ നിർത്തി ഞാൻ നെയ്ത് കൂട്ടിയ എൻ്റെ സ്വപ്നങ്ങൾ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർന്നു വീണതുപോലെ. മനസ്സിൽ അടക്കി പിടിച്ച വേദനകളെല്ലാം കണ്ണീരായി തീർന്നു. അന്ന് ഞങ്ങൾ സംസാരിച്ചത് കണ്ണുനീർ കൊണ്ടായിരുന്നു. ഞാൻ വിളിച്ചാൽ ആ നിമിഷം ഇറങ്ങി വരാൻ എൻ്റെ അമ്മ തയ്യാറായിരുന്നു. പക്ഷേ എൻ്റെ വയസ്സ് 19 ആയിരുന്നു. ഒരാണിന് 20 വയസ്സെങ്കിലും ആവാതെ എങ്ങനെയാണ് വിളിച്ചിറക്കി കൊണ്ടുവരിക? അന്ന് കരഞ്ഞ് തീർത്ത കണ്ണുനീർത്തുള്ളികൾ മുഖത്ത് തട്ടിയപ്പോഴാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. അരികിൽ ഫോണുമുണ്ടായിരുന്നു. ജിത്തു എന്ന് എൻ്റെ അമ്മ വിളിച്ച് കരഞ്ഞത് ഞാൻ ഓർത്തു. ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് രാത്രിയിൽ എപ്പോഴോ കോൾ അവസാനിച്ചത്. ഞാൻ എഴുന്നേറ്റ് ആദ്യം വിളിച്ചത് അവളെയായിരുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അന്ന് അവൾ FB ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് 1 മാസം അവളുടെ വിവരമൊന്നും ഇല്ലായിരുന്നു. എൻ്റെ വേദനകൾ മുഴുവൻ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് തുറന്നു പറഞ്ഞു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് അവൾ ഫേക്കാണെന്നാണ്. എന്നിലെ മനുഷ്യൻ ഞാനല്ലാതായ ഏതോ ഒരു നിമിഷം എനിക്കും അങ്ങനെ വിശ്വസിക്കേണ്ടി വന്നു. വേദനകളോടെയെല്ലാം മറന്ന് ഞാൻ പുതിയ ജീവിതത്തിലേക്ക് വരാൻ തയ്യാറായപ്പോഴാണ് ഒരിക്കൽ അവളുടെ കൂട്ടുകാരി പാർവതി എന്നെ വിളിച്ചത്. അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നത്, അവളെ നീ മറക്കണം, അവൾക്ക് ഇനി ഒരു ലൈഫ് ഉണ്ടാവില്ല. എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അമ്മൂന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി.
വേദനയോടെ ഞാൻ അവളോട് ചോദിച്ചു, എൻ്റെ അമ്മൂനെ എന്താ പറ്റിയേ? കുറച്ച് സമയം മൗനമായെങ്കിലും എൻ്റെ ഫീലിങ്സിന് മുന്നിൽ അത് പറയാതിരിക്കാൻ പാറുവിന് കഴിഞ്ഞില്ല. അന്ന് ഞാൻ അവസാനമായി ഫോൺ വിളിച്ച ദിവസം രാവിലെ അമ്മു ടെറസിൽ നിന്ന് വീണു. കുട്ടികളോടൊപ്പം മുകളിൽ കയറിയപ്പോൾ കാൽ തെന്നി വീണതാണ്. അങ്ങനെയാണ് അവൾ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ അതൊരു ആത്മഹത്യാശ്രമമായിരുന്നു എന്ന സത്യം എനിക്കും അവൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. എന്തായാലും അമ്മുവിന് ഇനി ഒരു ലൈഫ് ഉണ്ടാവില്ല. വീഴ്ചയുടെ ആഘാതത്തിൽ ഒരു കമ്പ് കയറി ഒരു കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു. ശരീരം തളർന്നു കിടക്കുവാണ്. ഞാൻ പാറുവിനോട് പറഞ്ഞു, എനിക്കവളെന്ത് കാണണം. പക്ഷേ ആ അവസ്ഥയിൽ അവളെ കാണേണ്ട എന്നായിരുന്നു അമ്മ അവളോട് പറഞ്ഞത്. മാസങ്ങൾ കുറേ കഴിഞ്ഞു. ഞാൻ കാരണം ജീവിതം ഇല്ലാതാക്കിയ ആ പെണ്ണിൻ്റെ ഓർമ്മകൾ എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ആർക്കു വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. എന്തായാലും ഞാൻ ക്ലാസ്സിനും സ്ഥിരമായി പോവാതെയായി. 2 മാസം മുമ്പേ എനിക്ക് FB ഒരു മെസ്സേജ് വന്നു. ജിത്തു എൻ്റെ അമ്മുവായിരുന്നത്. എനിക്ക് വേണ്ടി മാത്രം വേദനയുള്ള ആ വിരലുകൾ കൊണ്ട് അവൾ എഴുതിയ പുനർജന്മത്തിൽ ആദ്യ വീട്, ജിത്തു. അതെൻ്റെ ഹാർട്ടിന് വല്ലാണ്ട് ടച്ച് ചെയ്തു. അപ്പോൾ അമ്മു വീൽചെയറിലായിരുന്നു. അമ്മയുടെ സഹായം വേണം എല്ലാത്തിനും. എന്നോട് അവൾ പഴയ പോലെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അമ്മ അടുത്തുള്ളത് കൊണ്ട് തന്നെ കോൾ ചെയ്യാൻ ശ്രമിക്കാറില്ല. എന്നിലെ പ്രണയം ഇനിയും മരിച്ചിട്ടില്ല എന്നറിയിക്കാൻ ഞാൻ അവളോട് വീണ്ടും പറഞ്ഞു, ഐ ലവ് യു അമ്മൂസ്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്ക് നിന്നെ വേണം. എൻ്റെ മരണം വരെ പൊന്നുപോലെ ഞാൻ നോക്കാം. എനിക്ക് ആ സ്നേഹം മാത്രം മതി. വേറൊന്നും ഞാൻ നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ അവളുടെ മറുപടി ഇങ്ങനെയായിരുന്നു, ജിത്തു നീ പറയുന്ന നിന്റെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കാതെയാണ്. എന്നെ നിനക്കിനി വേണ്ട. എനിക്കൊരു നല്ല ഭാര്യയാവാനോ അമ്മയാവാനോ കഴിയില്ല. തൻ്റെ ഒരാഗ്രഹങ്ങളും സാധിച്ചു തരാൻ എനിക്ക് കഴിയില്ല. നിനക്കിഷ്ടമുള്ള ആ പഴയ കണ്ണുകളിൽ നിന്ന് എനിക്കില്ല. എന്നിലെ സൗന്ദര്യം ഇല്ലാതായിരിക്കുന്നു. നാളെ നിനക്ക് ഞാനൊരു ഭാരമായിരിക്കും. സോ നമുക്ക് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാം. നീ നിന്റെ മാരേജ് കഴിഞ്ഞ് ആ ഫോട്ടോ എനിക്ക് സെൻഡ് ചെയ്ത് തരണം. അപ്പോഴേ എനിക്ക് സന്തോഷമാവൂ. അവളുടെ വാക്കുകളിൽ നിന്നും എനിക്കൊരു കാര്യം മനസ്സിലായി. അവൾക്ക് കോംപ്ലക്സ് ആണെന്ന്. തളർന്നു കിടക്കുന്ന അവളും ഞാനും തമ്മിലുള്ള വ്യത്യാസമാണ് അവളുടെ കോംപ്ലക്സ്. എനിക്ക് വേണ്ടിയാണ് അവൾ ഇനി അവസ്ഥയിലായതുപോലും എന്ന് അവൾ ഒരിക്കൽ പോലും ആലോചിക്കുന്നില്ല. കൂടുതൽ അടുക്കുമോ എന്ന ഭയം കൊണ്ടാണോ എന്നറിയില്ല, അവൾ എന്നെ അവോയ്ഡ് ചെയ്യുകയാണ്. ബർത്ത്ഡേ, ക്രിസ്മസ്, ഓണം, വാലന്റൈൻസ് ഡേ അങ്ങനെയുള്ള സ്പെഷ്യൽ ദിവസങ്ങളിലെ വിഷ് മാത്രമേ ഇപ്പോൾ അവൾ അയക്കാറുള്ളൂ. ഫ്രണ്ട്സിനോടെല്ലാം അവളുടെ മാരേജ് കഴിഞ്ഞു എന്ന കള്ളമാണ് ഞാൻ പറഞ്ഞത്. അവളുടെ ഇന്നത്തെ അവസ്ഥ ആരോടും പറയാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. മരിക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എനിക്ക് വേണ്ടി സ്വന്തം ജീവിതം ഇല്ലാതാക്കി ആ പെണ്ണിന് വേണ്ടി ജീവിക്കണമെന്ന തോന്നൽ, അതുമാത്രമാണ് ഇന്നെന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതെ, ഞാനിന്ന് തനിച്ചാണ്.